ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്രേസി ഡൂഡ്. അപ്പൊ നമ്മൾ ഡി എ ജി സോമന് ശേഷം എ സി പി ദേവികേനെ ഇന്ന് റോസ്റ്റ് ചെയ്യാൻ പോകണം. എന്തുകൊണ്ടാണ് ഞാൻ ഡി എ ജി സോമൻ എന്ന് പറഞ്ഞതെന്നുള്ളത് നമ്മുടെ വിപ്രനാശം റോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലായി കാണും. എന്തായാലും ഞാൻ അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾ വീഡിയോ അതായത് കാണുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണം, അതുപോലെ തന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഹലോ, സാധനം റെഡിയായോ? സാധനം റെഡി. സാമ്പിൾ സാമ്പിൾ ഒറിജിനൽ ആണ്. ആ സാധനം ഉഗ്രനല്ലേ? കൊള്ളാം. മാഡം, ആ സ്ഥലത്തിന് അടുത്ത് താമസിക്കുന്ന ആരാണെന്ന് അന്വേഷിച്ചോ, ബാക്കി കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ ശരി. ഡി എ ജി സോമന് എ സി പി ദേവിക ഒരു വെല്ലുവിളി ആകുമോ? ആകുമോ? നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ, ചിലപ്പോ ആകുമായിരിക്കും. ഹലോ മാഡം, വിനോദന്റെ വീടിനടുത്ത് അമ്മയുടെ താവളം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു നാടകം കളിക്കണം, പറഞ്ഞുതരാം. ശരി, ഞാൻ ചെയ്തോളാം. ഓക്കെ. ഹലോ ഹലോ മിസ്റ്റർ, കുറച്ച് പതുക്കെ വിടൂ, നിങ്ങളുടെ വയറിലാരോ കുത്തിയിട്ടുണ്ട്. നിങ്ങളത് അറിയാതെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നാടകത്തിന് വേണ്ടിയാണേലും ഇങ്ങനൊന്നും അഭിനയിക്കല്ലേ എന്ന് പറയണേ സാറേ. വയറിൽ കുത്തും കിട്ടിയിട്ടുണ്ടല്ലോ, അവൻ ഒളിമ്പിക്സിൽ ഓടുന്ന മാതിരിയാണ് അവൻ അങ്ങ് ഓടി അങ്ങ് പോകുന്നത്. അയ്യോ, എന്റെ മോൾ അപകടത്തിലാണ്. ഒന്ന് രക്ഷിക്കണേ. എങ്ങനെ? ഈ വീടിന്റെ ചാവി. എന്റെ മോളെ എവിടെയെങ്കിലും ഒളിപ്പിക്ക്. ചേട്ടാ ചേട്ടാ ചേട്ടാ. മച്ചന്മാരെ, എനിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് വേറൊരു സീനാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കാം. ഓക്കെ അണ്ണൈ, എന്നാടാ മോളെ രക്ഷിക്കണോന്ന് പറയാനല്ലേ. അല്ലണ്ണേ, പിന്നെ ഇങ്ങനൊക്കെ നിക്കുമ്പോ ഒരു ചട്ടിട്ടുണ്ട് നിന്നൂടെ അണ്ണേ. കൊള്ളല്ലേ, നമുക്ക് ബാക്കി നോക്കാം. ഒരുത്തൻ കുത്തുണ്ടടക്കുമ്പം അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ നേരെ വീട്ടിൽ പോയി കുളിച്ചൊരുക്കി അവന്റെ മോളെ രക്ഷിക്കാൻ പോവാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് വിടാം. ഈ താക്കോല് നോക്കി വീട് കണ്ടുപിടിക്കുന്ന വിദ്യ ഉണ്ടല്ലോ, അതൊന്ന് പഠിപ്പിച്ചു തരായിരുന്നു, വലിയ ഉപകാരമായിരുന്നു. അല്ല, ഈ അറിയാൻ മേലാത്തോണ്ട് ചോദിച്ചതാ. നിങ്ങൾ ആരാ? ഞാൻ വിനോദ്, നിന്റെ അച്ഛനവന്മാർ കൊന്നു. അച്ഛാ, വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടു. ഞാൻ വന്നത്. അല്ല, നിങ്ങളിപ്പോ കണ്ടത് ഒരു മരണവിവരം അറിയിക്കുന്ന സീനാണ്. നിങ്ങളിപ്പോ കണ്ടത് സാധാരണഗതിക്കാണ് ഒരു മരണവിവരം അറിയിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ? മോളെ നീ വിഷമിക്കരുത്, എന്നോടൊരു കാര്യം പറയാനുണ്ട്, കുറച്ച് സീരിയസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ സാധാരണ ഷോർട്ട് ഫിലിമൊക്കെ കാണുന്നത് അല്ലേ. ഇതിനകത്ത് ടോട്ടലി ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതിനകത്ത് വിനോദം ഉണ്ടല്ലോ, വാതിലൊക്കെ ചവിട്ടി പൊളിച്ചുകൊണ്ട് മാസ് എൻട്രി നടത്തുന്നു, കയറി വരുന്നു. ഇതിന്റെ മോളോട് പറയാം, ദേ നിന്റെ അച്ഛനെ അവരവിടെ പൂളി ഇട്ടിട്ടുണ്ട് കേട്ടോ. മാസ് ഡയലോഗ്. ഉടനെ മോള് പിന്നെ ചുമ്മാ. ഇതാണല്ലേ നാച്ചുറൽ ആക്ടിങ് എന്നൊക്കെ പറയുന്നത്. എനിക്കറിയത്തില്ല എന്റെ കേസ്, ഞാൻ ഇങ്ങനത്തെ സാധനമൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഏതായാലും അച്ഛനെ അവര് പൂളി. ഇനിയിപ്പോ ഏതായാലും വിനോദിന്റെ കൂടത്തിൽ പോയിട്ട് വിനോദിന്റെ വീട്ടിൽ സുഖവാസം നടത്താം. അല്ല, അതിലും ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. എ സി പി നല്ല പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിച്ചതായിരിക്കും അല്ലേ. കൊള്ളാം. വെല്ലവന്റെ വീട്ടിൽ കയറി കാലിമേ കാലും കയറ്റി വെച്ചിരുന്നിട്ട് എന്നിട്ട് ഉടമസ്ഥൻ കയറി വരുമ്പത്തേനും. അല്ല, ഇതിപ്പോ ആരുടെ വീടാ, വിനോദിന്റെയോ അതോ എ സി പിയുടെയോ? സാധനം വേഗം എടുക്കേ. ആ സാധനം വേഗം എടുക്കേ, പെട്ടെന്ന് റെഡിയാ. നിങ്ങൾ തയ്യാറാവോ? അല്ല, ഇത് ഞാൻ എവിടെയാ കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ എന്നാ അത്? അത് അഡ്വർടൈസ്മെന്റ് ആണെന്ന് തോന്നുന്നു. ആ നല്ലെണ്ണ അയല സാധനം, നല്ലെണ്ണ അല്ലേ അവന്മാര് നിറച്ചോണ്ടിരിക്കുന്നത്. നല്ലെണ്ണ കൂപ്പി അത് തന്നെ. ഇപ്പളാ മനസ്സിലായി.
ചിലപ്പോ നിങ്ങൾ ആ ഇരിപ്പ് കാണുമ്പോൾ വിചാരിക്കും എ സി പി അസിസ്റ്റന്റും കൂടെ വിളിക്കിരിക്കുവാന്ന്. സത്യത്തിൽ വിളിക്കിരിക്കുന്നല്ല, ഒളിച്ചിരിക്കുന്ന കേട്ടോ. അരുത് പോ, അരുത്, പരാക്രമ സ്ത്രീകളോടാവരുത്. ഓക്കെ, ശരി അണ്ണേ. ഓക്കെ, നമുക്ക് ബാക്കി നോക്കാം. എന്തുവാടാ ഇതിനകത്ത്? അയ്യോ, കണ്ടിട്ട് മനസ്സിലായില്ലേ, ലക്ഷം നല്ലെണ്ണ ആയിരുന്നത്. നടക്കട ഇങ്ങോട്ട്. അല്ല, നിങ്ങൾ ഇതിനകത്തൊന്നും വിചാരിക്കരുത്, ഇതൊരു ലോ ബഡ്ജറ്റ് കിഡ്നാപ്പിംഗ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ, ഇത് ഓട്ടോയ്ക്കകത്ത് ആകുമ്പോണ്ടല്ലോ, പുറത്തുനിന്ന് ആരും നോക്കിയാൽ കാണത്തുമില്ല, അതുപോലെ തന്നെ നിലവിളിച്ചോട്ട് പുറത്ത് കേൾക്കത്തുമില്ല. അത് നമ്മൾ ഓർക്കണം. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോയിൽ ഇപ്പം കിഡ്നാപ്പിംഗ് ആക്കിയത്. നല്ലൊരു തീരുമാനമാണ്. അവരെ വിളിച്ചത് പഴയ ഷെഡിലോട്ട് പോരെ. നിനക്കെന്റെ ബിസിനസ് എന്താന്ന് അറിയാ? വല്ലടി എന്നെ ഒന്നും ചെയ്യരുത്, വിട്ടേക്കൂ. അച്ചോടാ, ഇവിടെ അങ്ങ് തട്ടിയേക്ക്. കൊല്ലം കൊണ്ടുവന്നാണെങ്കിലും വേദനിക്കാതിരിക്കാൻ വേണ്ടിട്ട് വാഴവള്ളി ഇട്ട് കൈകെട്ടിയ ആ ഗുണ്ടയുടെ മനസ്സുണ്ടല്ലോ, അത് നമ്മളാരും കാണാതെ പോരുത്. എ സി പിന്നെ വല്ല ഹൾക്കിനും ഉണ്ടായതാണ്? ഓരോ ഒറ്റ ഇടിക്ക് ആൾക്കാരെ കഥയിലൊക്കെ ഇടിച്ച് പറ്റിക്കുവാണല്ലോ അങ്ങോട്ട്. ഏ, നീ ആരാണ്? എ സി പി ദേവിക, പോലീസ് ഓഫീസർ. ഇതൊരു ഓപ്പറേഷൻ ആണ്. ഈ വീടിന്റെ ബാക്കില് എന്തൊക്കെ കള്ളത്തരം നടക്കാറുണ്ടായിരുന്നു, പെട്രോളിംഗ് ചെയ്യുമ്പോൾ ഒളിപ്പിക്കുന്നത്. അവര് കുറ്റവാളിനെ പിടിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു കുറ്റവാളിനെ പിടിച്ചു കഴിഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ ആ കുറ്റവാളിനെ എങ്ങനെയാ പിടിച്ചെന്നുള്ളതിന്റെ സെമിനാർ എടുത്ത് കൊടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പുതിയതരം ആശയങ്ങളൊക്കെ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ ഉപകാരപ്പെടും. കൊള്ളാം, നല്ലൊരു ഷോർട്ട് ഫിലിം ആയിരുന്നു നമ്മൾ കണ്ടത്. അപ്പൊ അച്ഛന്മാരെ, ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഇത്രേ ഉള്ളൂ. ഇന്ന് വീഡിയോ വരാൻ ലേറ്റ് ആയത് വേറെ ഒന്നും അല്ല, അവിടെ കറണ്ട് ഇല്ലായിരുന്നു, ഒരു പോസ്റ്റ് ഇടിഞ്ഞു വേണ്ടിട്ട് കറണ്ട് പോയി കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റായിരുന്നു. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ അണ്ണേ. എന്തോടാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.